Kidilens പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ലൈം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നാണ്. ഈ ഒരു സംഭവം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സാറ്റിസ്ഫൈങ് ടോയ് ആണ്. നല്ല ഒരു അടിപൊളി ടോയ് ആണ്. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. It's all about humanity. നമ്മൾ സ്ലൈമാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. സ്ലൈം പല വിധത്തിൽ നമ്മൾ ഉണ്ടാക്കാം. അതിലുള്ള ഒരു ഈസിയസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനം വെറും രണ്ട് സംഭവം ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ആ ഒരു സംഭവം ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ഐറ്റംസ് ഞാൻ കൊണ്ടുവരാം. സോ ആദ്യം തന്നെ നമുക്ക് വേണ്ടത്, ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ചൂയിങ് ഗംസ് ആണ്. അപ്പോൾ ഈ സംഭവമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് എടുക്കണം. ഓരോന്നും ഇതുപോലെ അൺറാപ്പ് ചെയ്തതിന് ശേഷം ആ ഒരു ഗം ഇതിലും ഫുള്ള് അൺറാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത്രയും അധികം തൊണ്ടുണ്ട്. നമ്മൾ ഈ ഒരു കവർ മൊത്തം ഇതിനകത്തോട്ട് തന്നെ തിരിച്ച് ഇടും. ഏകദേശം ഒരു 10-30 എണ്ണം എടുത്തിട്ട് വെറും ഇത്ര മാത്രം നമ്മളുടെ കൈക്ക് ഉള്ളിലുള്ളൂ. ഇനി ഈ സംഭവം നമ്മൾ ഈ പരിപാടി ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെയും പകുതി ഉണ്ടാവുള്ളൂ. പണ്ട് ഈ സംഭവം പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു നീലൊരു സംഭവം ഉണ്ടായി. ഇപ്പം അതുണ്ടോ നോക്കാം. അപ്പോൾ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജെല്ലിയാണ്. വെറും ഒരു ജെല്ലി ടൈപ്പ് സംഭവമാണ്. കളറൊന്നുമില്ലാത്ത ഒരു ജെല്ലി ആയിട്ടാണ് ഇതിൻ്റെ ഒരു സ്വീറ്റ്നെസ് കൊടുക്കുന്ന ഒരു സംഭവം വന്നിട്ടുള്ളത്. ഐ തിങ്ക് ഇത് ഒരു ഷുഗർ സിറപ്പ് ആവാനാണ് സാധ്യത. അതിൻ്റെ ഒരു ടെക്സ്ചർ പോലെയാണുള്ളത്. ബട്ട് കുറച്ചും കൂടി കട്ടിയുണ്ട്. അപ്പോൾ ഇത് മൊത്തം നമുക്ക് നല്ല ചൂട് വെള്ളത്തിലിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ലൈം ഉണ്ടാക്കാനായിട്ട് ഇനി ആവശ്യമുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചൂടുവെള്ളമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിലോട്ട്, ഈ ഒരു സെൻറ്റർ ഫ്രഷിലോട്ട് ഈ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അലിയിച്ച് മിക്സാക്കി എടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മധുരം സംഭവം ഫുള്ള് കളഞ്ഞ് അടിപൊളിയാക്കി എടുക്കണം. അപ്പോൾ ഈ സംഭവം ഈ ചൂട് വെള്ളത്തിലിടുമ്പോൾ തന്നെ ഇതിൻ്റെ കളറും ഇതിൻ്റെ ഇതൊക്കെ സാറ്റിസ്ഫൈയിങ് ടോയ് ആയിട്ടുള്ള സ്ലൈം ഈസ് റെഡി. പക്ഷെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇതൊരു ബോളാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര മാത്രമേ ഉള്ളൂ. ബട്ട് നമുക്കിത് വലിച്ചങ്ങോട്ട് നീട്ടാം. വല പോലെ, സ്പൈഡർമാൻ്റെ വല പോലെയായി, ലൈക്ക് പഞ്ഞി മിഠായി. വാവ്, ഇതാ ഒരു ടെക്സ്ചറായി. കൊള്ളാം എന്തായാലും. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സാറ്റിസ്ഫൈയിങ് ടോയ് സ്ലൈം റെഡി ആയിട്ടുണ്ട്. ദേ നമ്മുടെ ഈ ഒരു സംഭവം ഇതിൽ നിന്ന് കിട്ടിയ ഒരു ഷുഗർ സിറപ്പിൻ്റെ ഒരു വാട്ടറാണ്. ഇതിൽ ഒരേ ഒരു നീല ഗമ്മോണ ഉണ്ടായുള്ളൂ. ആ ഒരു സംഭവത്തിൻ്റെ കളറാണ് ഇത്രയും. നമ്മൾ ഈ സംഭവം കഴിക്കുമ്പോൾ ഈ കളർ മൊത്തം നമ്മുടെ വയറിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. നമുക്ക് ഇത്രത്തോളം ഈ ഒരു സംഭവം അടിപൊളിയായിട്ട് വലിച്ചു നീട്ടാം. നമുക്കിനി സ്ലൈം വെച്ച് കളിച്ച് ടെസ്റ്റ് ചെയ്യാൻ കഴിയും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ സ്ലൈം വെച്ചിട്ട് സംഭവമൊക്കെ ചെയ്യാൻ പറ്റും. വാവ്, ഇത് ഒട്ടലൊന്നുമില്ലാണ്ട് നമുക്ക് ഇത് കിഡിലൻസിൻ്റെ ഈ ഒരു കിടിലൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവം സ്ലൈം മാത്രമായിട്ടല്ല,
നമുക്ക് അടിപൊളി ക്ലേ ആയിട്ടും ഉപയോഗിക്കാം. ഇത് നല്ല ഉരുട്ടി കളിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ഇത് ഓൺലി ഫോർ പ്ലേ. ഭയങ്കര ഹാർഡായി. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ക്ലേ ആയിട്ട് ഉപയോഗിക്കാം.